മോദി സർക്കാരിനെതിരായ ആദ്യ അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് അല്പസമയത്തിനകം ഉണ്ടാകും. ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. കെ വി എസ് അദ്ദേഹം ഒരിക്കൽ കൂടി ചേരുന്നു. കെ വി എസ്, മോദി ഭരണം പാസ്സാണോ, കഷ്ടി പാസ്സാണോ, അതോ ലോക തോൽവിയാണോ എന്നതിന്റെ വിവിധ വശങ്ങളാണല്ലോ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭരണത്തിന്റെ അവസാന കാലഘട്ടത്തോട് അടുക്കുമ്പോൾ അധികാരത്തിലിരിക്കുന്ന പാർട്ടികളിൽ നിന്ന് ഈ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വിജയം വരിച്ച ഒരാശയമുണ്ടാവും. അത് സ്വാഭാവികമായും അവരുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ വമ്പൻ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ കഴിഞ്ഞ യു പി എ സർക്കാരിന്റെ കാലത്തേതായി അവർ അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ പോലും, അങ്ങനെയെങ്കിൽ ഈ ഭരണം അവസാനത്തോടടുക്കുമ്പോൾ നിങ്ങൾക്ക് അവകാശപ്പെടാൻ ഏതെങ്കിലും ഒന്ന് ഐക്കണായി എന്താണ് അങ്ങ് ചൂണ്ടിക്കാട്ടുക? ഒരു രാജ്യത്തിന്റെ എക്കണോമി എങ്ങനെയാണ്, ഏത് ദിശയിലാണെന്ന് തീരുമാനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊന്ന് സാധാരണ നിലയ്ക്ക് ഏത് രാജ്യത്തെയും എടുത്തോളൂ. ഒന്ന്, അതിൻ്റെ വിദേശ നാണ്യ ശേഖരം. രണ്ട്, ഓഹരി വിപണിയിലുള്ള ശക്തമായ ഒരു ഒരു അവസ്ഥ. മൂന്ന്, നമ്മുടെ മൊത്തം എന്താ പറയുക, ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വർധന, ജി ഡി പിയുടെ ഗ്രോത്ത്. ഇങ്ങനെ മൂന്ന് നാല് ഘടകങ്ങൾ നമ്മൾ എടുക്കാറുണ്ട് സാധാരണ. അതിൽ ഈ മൂന്ന് ഘടകങ്ങൾ എടുത്തു നോക്കൂ. ഇന്നത്തെ ഓഹരി വിപണിയുടെ അവസ്ഥ എന്താ? ഇന്ത്യയുടെ എക്കണോമി എത്രമാത്രം ചടുലമാണെന്ന് തെളിയിക്കുന്നതല്ലേ? 36,000 മുകളിലാണ് സെൻസെക്സ് ഉള്ളത്, 10,000 മുകളിലാണ് നമ്മുടെ നിഫ്റ്റി എന്നുള്ളത്. വിദേശ നാണ്യ ശേഖരം, നമ്മൾ പഴയ കാലത്ത് വിദേശ നാണ്യമില്ലാഞ്ഞിട്ട് കടം മേടിച്ച കാലഘട്ടമുണ്ട്. ഇന്ന് 400 ബില്യൺ മുകളിലായിരിക്കുന്നു നമ്മുടെ വിദേശ നാണ്യ ശേഖരം. 2017 സെപ്റ്റംബറിലാണ് 400 ബില്യൺ കടന്നത്. അതുപോലെ തന്നെയാണ് ജി ഡി പി ഗ്രോത്ത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വികസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് എല്ലാവരും പറയുന്നില്ലേ? ലോകത്തിലെ ആറാമത്തെ വികസിത രാജ്യം, വേഗത്തിൽ വികസിക്കുന്ന ആറാമത്തെ രാജ്യമാണെന്ന് വേൾഡ് ബാങ്കും IMF വരെ സാക്ഷ്യപ്പെടുത്തിയത് ഈ അടുത്ത കാലത്തല്ലേ? അമേരിക്കയുടെയും ചൈനയുടെയും ജപ്പാന്റെയും ജർമ്മനിയുടെയും ബ്രിട്ടൻ്റെയും പിന്നിലായിട്ട് നമ്മളെത്തിയില്ലേ? വേറൊരു ഘടകം നമ്മൾ നോക്കേണ്ടത് ഇതേപോലെ തന്നെയാണ് ഈ ചൈനയെ മറികടന്നുകൊണ്ട് എക്കണോമിക് ഗ്രോത്തിൻ്റെ കാര്യത്തിൽ. നമ്മൾ ചൈനയെ മറികടക്കുകയാണ്. 2018 ആകുമ്പോഴത്തേക്കും 2019 ആകുമ്പോഴത്തേക്കും ലോകത്തിലെ ഏറ്റവും കൂടുതൽ GDP ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ മാറും. 5 ട്രില്യൺ എക്കണോമിയിലേക്ക് 2020 ആകുമ്പോഴത്തേക്കും ഇന്ത്യക്ക് മാറാൻ പാകത്തിനുള്ള ഒരു എക്കണോമിക് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ബേസ്മെൻ്റ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നു. നരേന്ദ്ര, ഈ UPA ഗവൺമെൻറ് ഇറങ്ങുമ്പോൾ എന്തായിരുന്നു സ്ഥിതി? കുളം തോണ്ടിയിട്ടല്ലേ നമ്മുടെ എക്കണോമിയെ കുളം തോണ്ടിയിട്ടല്ലേ അവരിറങ്ങിപ്പോയത്? ഈ നിലയിലേക്ക് രാജ്യത്തെ എത്തിച്ചത് നരേന്ദ്രമോദി ഗവൺമെൻ്റ് അല്ലേ? ഇന്ന് അഭിമാനത്തോടെ ഇന്ത്യക്കാരന് നെഞ്ചു നിവർത്തി പറയാൻ പറ്റുന്ന ഒരവസ്ഥ ഇന്ന് ഇവിടെ ഇല്ലേ? ഇവിടത്തെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എല്ലാവരും പറയുന്നത് എന്താ? നമ്മുടെ ബാങ്കുകളുടെ നില വളരെ പരിതാപകരമായിരുന്നു. ചിദംബരവും മറ്റും ഇന്ന് കോടതി കയറിയാണ് നടക്കുന്നത്, നമ്മുടെ മുമ്പിലില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നില്ല ആ കാലഘട്ടത്തിൽ ഓരോരുത്തരെ സഹായിക്കുക മാത്രമല്ല, അതിൻ്റെ പേരിൽ അവരെ ഒരു പോക്കറ്റിലാക്കിയതിൻ്റെ ചരിത്രം ഇപ്പോൾ ഒന്നൊന്നായിട്ട് വെളിച്ചത്ത് വരുന്നില്ലേ? ഇവിടെ ഈ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്, 1 വർഷത്തോളം മാത്രമാണുള്ളത് ഈ ഭരണം അവസാനിക്കാൻ. ഐക്കണായി എന്തെങ്കിലും ചൂണ്ടിക്കാട്ടാമോ എന്നതിന് അദ്ദേഹം പറഞ്ഞ സുരഭില സുന്ദരമായ ഒരു സാമ്പത്തിക നയത്തിന്റെ അടിസ്ഥാനം ഇട്ടുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിനെ യഥാർത്ഥത്തിൽ ഫേസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. വരും ദിനങ്ങളിൽ ഇന്ത്യ ശോഭിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്, അവകാശപ്പെടുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അല്ല, ശ്രീ കെ വി എസ് ഈ കാര്യം പറഞ്ഞത് ഏതായാലും നന്നായി. ഇന്ത്യ ശോഭിക്കും എന്നാണ് ഇപ്പോൾ കെ വി എസ് പറഞ്ഞത്. നേരത്തെ അടൽ ബിഹാരി വാജ്പേയി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ BJP അദ്ദേഹവും പറഞ്ഞു ഇന്ത്യ തിളങ്ങുകയാണ് എന്ന്. ആ തിളങ്ങുന്ന ഇന്ത്യയിൽ 100 സാരി വെറുതെ കൊടുത്തപ്പോൾ ഉത്തർപ്രദേശിൽ അതിലേറെ പേർ തിക്കിലും തിരക്കിലും വിട്ടു മരിച്ചു. അതാണ് ഇവരുടെ സാമ്പത്തിക കണക്കിലുള്ള കെ വി എസ് ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ ഓരോന്ന് തന്നെ പറയാം, സമയം ഞാൻ കൂടുതലെടുക്കില്ല. ഒന്ന്, വിദേശ നാണയ നിരക്കായാലും അതുപോലെ തന്നെ ഓഹരി വിപണിയിലുണ്ടായ മുന്നേറ്റമായാലും അല്ലെങ്കിൽ GDP വർധനവായാലും, GDP നാളെ 10% എന്ന് വേണമെങ്കിൽ ഏതെങ്കിലും മാധ്യമത്തിലൊക്കെ വരാം, 10% വലിയ വലിയ വർധന, ലോകത്തിലെ ഏറ്റവും GDP ഉള്ള രാജ്യമായി. രാവിലെ സാധാരണക്കാരൻ ഉറക്കണിറ്റ് വരുമ്പോൾ
കട്ടൻ ചായ കിട്ടുമ്പോൾ വീട്ടിൽ നിന്ന് അല്ല ഇതിൽ പാലില്ലേ എന്ന് ചോദിച്ചാൽ ജി ഡി പി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ആവില്ല. ജി ഡി പി വർദ്ധിക്കുന്നത് അദാനിയുടെയും അംബാനിയുടേതുമാണ്. ഈ രാജ്യത്തെ കാർഷിക മേഖലയിലെ ജി ഡി പി അല്ല വർദ്ധിക്കുന്നത്, ഈ രാജ്യത്തെ ചെറുകിട വ്യവസായ മേഖലയിലൂടെയുള്ള ജി ഡി പി അല്ല വർദ്ധിക്കുന്നത്, ഈ രാജ്യത്തെ സാധാരണക്കാരൻ്റെ പട്ടിണിയകുന്ന ജി ഡി പി അല്ല വർദ്ധിക്കുന്നത്, ഇവിടെയുള്ള അതിസമ്പന്നൻ സമ്പന്നനാകുന്നു. കൃത്യമായി വേൾഡ് ബാങ്കിൻ്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ ഐ എം എഫിൻ്റെ റിപ്പോർട്ടും വെച്ചല്ലോ ഞാൻ പറയാം, അതുപോലെ തന്നെയാണ് ഓക്സ്ഫാം റിപ്പോർട്ട്. ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമ്പത്തിന്റെ 73% ഈ രാജ്യത്തെ 1% അതിസമ്പന്നന്റെ കയ്യിലേക്ക് പോകുന്നു. ബാക്കി 130 കോടി ജനതയും മുകളിലോട്ട് നോക്കി നിൽക്കുകയാണ്. വേറൊരു കണക്കൂടി പറയാം, വേൾഡ് എക്കണോമിക്സ് ഫോറവും അതുമായി ബന്ധപ്പെട്ട വേൾഡ് ഹംഗർ ഇൻഡെക്സ് അതാണല്ലോ പരിശോധിക്കേണ്ടത്. ഈ രാജ്യത്തെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ പരിശോധിക്കണം. വേൾഡ് ഹംഗർ ഇൻഡെക്സിന്റെ കണക്ക് പ്രകാരം 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ 119 രാജ്യങ്ങളുടെ പട്ടികയിൽ പട്ടിണിയുടെ കാര്യത്തിൽ 55-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. എന്നാൽ ഒരു വർഷം നരേന്ദ്രമോദി ഈ രാജ്യം ഭരിച്ചപ്പോൾ 2015 ആകുമ്പോഴേക്ക് ഇന്ത്യ 80-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. പിന്നീട് ഒരു വർഷം കൂടി 2016 കൂടി നരേന്ദ്രമോദി രാജ്യം ഭരിച്ചപ്പോൾ പട്ടിണിയുടെ കാര്യത്തിൽ 97-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. 2017 ആകുമ്പോൾ വേൾഡ് ഹംഗർ ഇൻഡെക്സിൽ ഇന്ത്യ 100-ാം സ്ഥാനത്തെത്തി. ഇപ്പോൾ 105-ാം സ്ഥാനത്തേക്ക് എത്തുന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ 119 രാജ്യങ്ങളുടെ പട്ടിണിയുടെ കാര്യത്തിൽ ഇനി ലോകത്ത് പട്ടിണിക്കാര്യത്തിൽ ഇന്ത്യ ഏതാനും ചില രാജ്യങ്ങൾ മാത്രമേ ഇന്ത്യക്ക് പുറകിലുള്ളൂ എന്ന്. പിന്നെ വേറൊരു കണക്കൂടി, വേൾഡ് എക്കണോമിക്സ് ഫോറത്തിന്റെ തന്നെ ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് ഇൻഡെക്സ് ജി ഡി പി യെക്കാൾ പ്രധാനമാണ് ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ് ഇൻഡെക്സ്. കാരണം എന്താണ്, ഈ രാജ്യത്തെ 130 കോടി ജനങ്ങളെയും എങ്ങനെ പരിഗണിക്കുന്നു, അവരുടെ മൊത്ത വികസനത്തെ കുറിച്ച് പറയുന്നു. ഇന്ത്യയുടെ സ്ഥാനത്തിനെയാണ് 62-ാം സ്ഥാനത്താണ് ഇപ്പൊ ഇന്ത്യ നിൽക്കുന്നത്. പാകിസ്ഥാൻ 52-ാം സ്ഥാനത്താണ്, നേപ്പാൾ 37-ാം സ്ഥാനത്താണ്, ചൈന 17-ാം സ്ഥാനത്താണ്. ഇവിടെയൊക്കെ ജനങ്ങളുടെ പൊതുവായ വികസനം, ജനങ്ങളുടെ ജീവനിലവാരം മെച്ചപ്പെടുത്തൽ, ഇവിടെയുള്ള ദാരിദ്ര്യം, ഇവിടെയുള്ള ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, ജനങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയും തകരുമ്പോൾ ഇവിടെയുള്ള വൻകിടക്കാർ, ഇവിടെയുള്ള ശതകോടീശ്വരന്മാർ കൂടുതൽ കൂടുതൽ കോടീശ്വരന്മാരായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കണക്ക് ഈ രാജ്യത്തെ ജനങ്ങളുടെ വായിലേക്ക് തള്ളിയാൽ അവരുടെ വിശപ്പ് അകലില്ല. ശ്രീ കെ വി എസ്, അതിലൊന്നൊരു മറുപടി അങ്ങനെ നിന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം 5.7 എന്ന കഴിഞ്ഞ 3 വർഷത്തെ ഏറ്റവും വലിയ ഇടിവിലേക്ക് ജി ഡി പി, മൊത്തം ആഭ്യന്തര ഉൽപാദനം ഇടിഞ്ഞു. ഈ നോട്ട് നിരോധനം കാരണം ഉൽപാദനത്തിൽ ഗണ്യമായ കുറവുണ്ടായി എന്ന് ബി ജെ പി അനുഭാവികളായ സാമ്പത്തിക വിദഗ്ധർ പോലും നിരീക്ഷിക്കുന്നിടത്ത് അങ്ങ് എങ്ങനെയാണ് അത്ഭുതകരമായി കണ്ടുപിടുത്തം നടത്തിയത്? എന്റെ സുഹൃത്തെ, ജി ഡി പിയുടെ ഗ്രോത്തിന്റെ കണക്ക് ഇതിനകം തന്നെ കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിൽ ഇത് പുറത്തു വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, വേൾഡ് ബാങ്ക് പോലുള്ള IMF പോലുള്ള അന്താരാഷ്ട്ര ഏജൻസി, ADB പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക ഏജൻസികളാണ് ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നമുക്ക് നൽകുന്നത്. അത് രാഹുൽ ഗാന്ധി ഭരിച്ചാലും മൻമോഹൻ സിംഗ് ഭരിച്ചാലും അവർ നടത്തുന്ന വിശകലനങ്ങളാണ് ലോകത്തിൽ അംഗീകരിക്കപ്പെടുന്നതും. ഇന്ത്യ ഇവിടെ എക്കണോമി പരിശോധിച്ചിട്ട് തന്നെയാണ് അവർ ഇത്തരം വിലയിരുത്തലുകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ സജീഷ് പറയുന്നുണ്ടല്ലോ, സജീഷിന് ഈ ഇടതുപക്ഷക്കാർക്കൊരു പ്രശ്നമുണ്ട്. അവർ ഈ എല്ലാ കാലഘട്ടത്തിലും ഈ മുതലാളിത്തത്തെ പരസ്യമായിട്ട് എതിർക്കുകയും പിൻവാതിലിലൂടെ അതിൻ്റെയൊക്കെ ചങ്ങാത്തം പറ്റുകയും ചെയ്യാറുണ്ട് ഏത് കാലത്തും. അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വഭാവം. അതിനെ ആക്ഷേപിക്കുന്നില്ല, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അത് അവരുടെ രാഷ്ട്രീയ ലൈനാണ്. ഞാൻ അതിൽ ആക്ഷേപിക്കുന്നില്ല. പണ്ട് നിങ്ങൾ റിലയൻസിനെ കുറിച്ച് കുറ്റം പറഞ്ഞല്ലോ, ഇത്രയും ഞാൻ റിലയൻസിന്റെ ദല്ലാളൊന്നുമല്ല. പക്ഷെ BJP നിലപാടെന്താ, BJP പോളിസി എന്താ? ഇവിടുത്തെ സ്വകാര്യ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. സ്വകാര്യ വ്യവസായങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ഇന്ത്യയുടെ മൊത്തം വികസനം. അല്ലാതെ പൊതുമേഖല മാത്രമല്ല, കേരളത്തിലെ എത്ര പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് സജീഷെ അടുത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ളത്? ഏതെങ്കിലും അടുത്ത കാലത്ത് വന്നിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഭരിക്കാൻ തുടങ്ങിയിട്ട് 2.5 വർഷമായല്ലോ. ഒരു കമ്പനിക്ക് പഴയ കാലത്ത് കോൺഗ്രസ്സുകാർ നഷ്ടത്തിൽ കുപ്പ് കൊത്തിച്ച് ഇട്ടിട്ട് പോയ ചില കമ്പനികളെ നിങ്ങൾ രക്ഷിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. കുറെ കമ്പനി, കാരണം കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന കാലത്ത് കമ്പനി നന്നാക്കലല്ലായിരുന്നു അവരുടെ പലപ്പോഴും താല്പര്യം. പക്ഷേ കുറേ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട നിലയിലേക്ക് ആയിട്ടുണ്ട് കേരളത്തിലേത് എന്നത് ഞാൻ അംഗീകരിക്കുന്നു. പുതിയൊരു സംരംഭം കേരളത്തിൽ കണ്ടിട്ട് കാലം എത്രയായി? ഒരു കാലത്ത് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ സമയത്ത് ചിന്തിക്കേണ്ട കാര്യമാണ്, പഴയകാലത്ത് സർസിപ്പിയുടെയൊക്കെ കാലത്തുണ്ടാക്കിയതാണ് വലിയ കമ്പനികൾ പലതും. പിന്നീട് ഈ കേരളത്തിലേക്ക് ഒരു വലിയ വ്യവസായം വന്നിട്ടുണ്ടോ? പണ്ടൊരു അപ്പോളോ ടയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടോ? പിന്നീട് കേരളത്തിലേക്ക് ഒരു വ്യവസായ സ്ഥാപനം വന്നിട്ടില്ല. കാരണം അതിന് കാരണം എന്താ?
കേരളത്തിലെ ഈ ഈ കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ള മർക്കട മുഷ്ടി തന്നെയാണ്. അത് തിരുത്താൻ ഇന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് തയ്യാറാവുന്നത് സ്വാഗതം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഈ നോക്കുകൂലി നിർത്താൻ വേണ്ടിയിട്ട് ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വന്നത് പിണറായി വിജയൻ മുന്നോട്ട് വന്നത് ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ നെൽവയൽ നികത്തുന്നതിനെ കുറിച്ചൊരു പുതിയ നിയമം കൊണ്ടുവന്നില്ലേ, അതും ഈ തെറ്റുകൾ തിരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്ന ആളാണ്. കാരണം നരേന്ദ്രമോദിയെ പോലെ തന്നെ വ്യവസായത്തിന്റെ കാര്യത്തിൽ വികസനത്തിന്റെ കാര്യത്തിൽ പിണറായി വിജയൻ എടുക്കുന്ന പല നിലപാടുകളും നേരായ വണ്ണമുള്ള ആളാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതിലും അടിയില്ല. പക്ഷെ പുതുതായിട്ട് ഒന്നും കേരളത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മറക്കാതെ. ഒരു നിമിഷം കെവിഎസ്, സമയപരിമിതി ഉള്ളത് കൊണ്ടാണ്. സജീഷ് മറുപടി പറഞ്ഞോളൂ. ശ്രീ കെ വി എസ് ഈ കാര്യങ്ങൾക്കൊക്കെ കൃത്യമായി മറുപടി പറയാനുണ്ട്. ഒരു കാര്യം കെ വി എസ് മനസ്സിലാക്കേണ്ടത്, സാമ്പത്തികവും സാമൂഹികവുമായ വികസനമുണ്ട്, ഇത് രണ്ടും യോജിപ്പിച്ചു പോകേണ്ടതുണ്ട്. കെ വി എസ് നരേന്ദ്രമോദിയും അല്ലെങ്കിൽ കോൺഗ്രസും നടപ്പിലാക്കുന്ന നവലിബറൽ നയങ്ങൾ സാമ്പത്തികമായ ഒരു വർഗത്തിന്റെ മാത്രം വികസനമാണ്. സാമൂഹികമായ വികസനമൊന്നുണ്ട്, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ വികസനം, ആ കർഷക തൊഴിലാളിക്ക് പെൻഷൻ കിട്ടൽ, അവന് ക്ഷേമ പെൻഷൻ കിട്ടൽ, ആനുകൂല്യം കിട്ടൽ, പൊതുമേഖലയെ മെച്ചപ്പെടുത്തൽ. കെ വി എസ് തന്നെ തുറന്ന് സംഭവിച്ചല്ലോ, യു ഡി എഫ് കാലത്ത് നഷ്ടത്തിലായിരുന്ന 136 കോടി രൂപ നഷ്ടത്തിലായിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ 104 കോടി രൂപ ലാഭത്തിലാക്കി. അത് ഇടതുപക്ഷത്തിന്റെ കാര്യം, പക്ഷേ ആ വിശദാംശങ്ങൾ ഞാനിപ്പോ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ കെ വി എസ് പറഞ്ഞ പൊള്ളത്തരങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രാജ്യത്തെ ജനങ്ങളെ മൊത്തമായി വികസിപ്പിക്കുന്നതിന് പകരം ഈ രാജ്യത്തിലെ കോർപ്പറേറ്റുകളുടെ വികസനമാണ് നടക്കുന്നത്. അത് ഈ രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും വ്യവസായം വന്നോ എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ ആദ്യത്തെ ഐടി പാർക്ക് നായനാരുടെ കാലത്ത് കേരളത്തിലാണ് സ്ഥാപിച്ചത്. എല്ലാ രംഗത്തും മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് കേരളത്തിൽ. നിങ്ങൾ ഓരോ മേഖലയിലും മാറ്റിവെക്കുന്ന പണം കൂടി ഒന്ന് പറയും. കെ വി എസ് കഴിഞ്ഞ ബജറ്റിൽ 600,000 കോടി രൂപ കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് മറ്റാനുകൂല്യങ്ങളായിട്ട്, 130 കോടി ജനങ്ങൾക്ക് നിങ്ങൾ മാറ്റിവെച്ചത് എത്രയാണ്? 252,000 കോടി. പകുതി പോലും വരുന്നില്ല ജനങ്ങൾക്ക്. നിങ്ങൾ കോർപ്പറേറ്റുകൾക്ക് മാറ്റിവെക്കുന്നതിന്റെ പകുതി പോലും, മൂന്നിലൊന്ന് പോലും രാജ്യത്തെ സാധാരണക്കാരന് മാറ്റിവെക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയിൽ പദ്ധതി വിഹിതത്തിന്റെ എത്രയാണ് മാറ്റിവെച്ചത്? രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ 1% താഴെ. ഇതല്ലേ ഈ രാജ്യം ഭരിക്കുന്ന BJP? നിങ്ങൾ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളെ കൂട്ടുന്നു, നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കുന്നു. കോൺഗ്രസിന് നിങ്ങളെ ശക്തമായി എതിർക്കാൻ വേണ്ടി കഴിയില്ല, കാരണം അവരുടെ നയം ഇത് തന്നെയാണ്. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ ഇപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് രാജ്യത്തെ വിവിധ മേഖലകളിൽ പ്രക്ഷോഭങ്ങൾ ജനകീയമായി ഉയർന്നു വരുന്നത്. അതിൻ്റെ മുന്നിലൊന്നും കെ വി എസിനൊരു പ്രത്യേകത ഉള്ളത്, കെ വി എസ് കുറെ തുറന്ന് സമ്മതിച്ചിട്ട് കെ വി എസിന്റെ അഭിപ്രായത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലാകും. കെ വി എസ് തുറന്ന് സമ്മതിക്കുന്നതും കെ വി എസിന് സമ്മതിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകും. അത് കെ വി എസ് മനസ്സിലാക്കിയാൽ മതി. കെ വി എസിന് എല്ലാത്തിനും എതിർക്കാൻ വേണ്ടി കഴിയില്ല, അതാണ് പ്രശ്നം. സജീഷ്, ഒരു നിമിഷം. എന്തായാലും BJP സർക്കാരിന്റെ NDA സർക്കാരിന്റെ വിവിധ വശങ്ങൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നതിനോടൊപ്പം നാളത്തെ ദേശീയ മാധ്യമങ്ങളുടെ പ്രധാന പത്രങ്ങളുടെ തലക്കെട്ടിനൊപ്പം ഉണ്ടാകുന്ന മുൻപേജിലെ ചിത്രം ഇന്ന് സമ്മാനിച്ചത് രാഹുൽ ഗാന്ധിയാണ് പാർലമെന്റിൽ. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് മാറ്റം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. 2 തവണ പ്രത്യക്ഷമായി അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ സമ്മതമാണ്, താൻ അതിന് താല്പര്യമാണ് എന്ന് സമ്മതിച്ചു. ഒന്ന് അമേരിക്കയിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുമ്പോൾ, മറ്റൊന്ന് കർണാടക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡയറക്ടറായി അദ്ദേഹം പറഞ്ഞ 2 സാഹചര്യങ്ങൾ ഇതായിരുന്നു. പപ്പുമോനിൽ നിന്ന് രാഹുൽ എന്ന നായകനിലേക്കുള്ള ദൂരം എന്താണ്? ഇതിനൊപ്പം അതുകൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. നിങ്ങളെന്നെ പപ്പു എന്ന് വിളിച്ചാലും സ്നേഹം കൊണ്ട് നിങ്ങളെ ഞാൻ കോൺഗ്രസ്സുകാരനായി കീഴടക്കും എന്നാണ് ഇന്ന് സഭയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇത് യഥാർത്ഥത്തിൽ വലിയ ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ട്. മീഡിയകളിൽ, സോഷ്യൽ മീഡിയയിലടക്കം വലിയ തരത്തിൽ ഇത് പ്രചരിക്കുന്നുമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളത്തെ എല്ലാ പത്രങ്ങളുടെയും 1 പേജിലെ വാർത്താചിത്രം ഇത് തന്നെ ആയിരിക്കുകയും ചെയ്യും. അത് ബോധപൂർവമായി അദ്ദേഹം സൃഷ്ടിച്ചതാണോ? ആണെങ്കിൽ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് അദ്ദേഹത്തിന് പിന്നിലുണ്ട് എന്ന് അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത് ഏതളവിൽ വരെ പ്രവർത്തിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ തന്നെ ആയിരിക്കും പ്രധാനമന്ത്രി എന്ന് 2 തവണ അദ്ദേഹം പറഞ്ഞു. ഒന്ന് അമേരിക്കയിലെ ബർക്കലി സർവകലാശാലയിൽ കുട്ടികളുമായി സംവദിക്കുമ്പോഴാണ് അദ്ദേഹം സമ്മതിച്ചത്. ഏറ്റവും ഒടുവിലായി കർണാടക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ പറഞ്ഞതുപോലെ ശ്രീ PV തോമസ് പരിഹാസ കഥാപാത്രമായിരുന്ന, അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലടക്കം ഒരു സറ്റയറായി മാത്രം അവതരിപ്പിച്ചിരുന്ന പപ്പുമോൻ എന്ന കഥാപാത്രത്തിൽ നിന്ന് നായകനിലേക്ക് അദ്ദേഹം നടന്നു കയറിയ ഒരു ദൂരമുണ്ട്. അതിൽ അദ്ദേഹം നിർവഹിച്ച നിർണായകമായ ചില റോളുകളുണ്ട്, അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട ചില വാചകങ്ങളുണ്ട്. ആ ദൂരം എന്താണ്? ഇന്ന് ഈ ആശ്ലേഷം
ഒരർത്ഥത്തിൽ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അങ്ങനെയാണ് അദ്ദേഹം ചെയ്തത്. കാരണം അതിന്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ പിന്നീടാണ് ഉണ്ടാകേണ്ടിയിരിക്കുന്നത്. അത് ബോധപൂർവമായി ചെയ്തതുമായിരുന്നല്ലോ സഭയിൽ. ഇത് സംഭവിച്ചത് എന്താണ്? രാഹുലിന് എന്താണ് സംഭവിച്ചത്? രാഹുൽ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ നമുക്കറിയാം അദ്ദേഹം വളരെ റിലക്റ്റന്റ് ആയിരുന്നു, അച്ഛനെ പോലെ തന്നെ. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു ആരോപണം അദ്ദേഹത്തിന് എതിരായിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം കൂടെ കൂടെ വിദേശത്ത് പോവുക, അപ്രത്യക്ഷമാവുക. ഉദാഹരണമായിട്ട് 68 ദിവസത്തോളം അദ്ദേഹം പുറത്തു പോവുകയുണ്ടായി. ആർക്കും അറിയാൻ പാടില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാൻ പാടില്ല അദ്ദേഹം എവിടെ പോയെന്ന് അറിയാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ നട്വർ സിംഗ് പോലും പറയുകയുണ്ടായി, രാഷ്ട്രീയം എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോബ് അല്ല, അത് സീരിയസ് ആയിട്ട് എടുക്കണം. അങ്ങനെ ഒരു ഡിവോഷൻ അദ്ദേഹം കാണിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുറേ കൂടി വ്യത്യസ്തനായിട്ടുള്ള മനുഷ്യനായി മാറുകയാണ്. അത് സാഹചര്യമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തെ അങ്ങനെ ആക്കുന്നത്. ആ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ രാഹുലിനെ കാണേണ്ടത്. അദ്ദേഹം ഗൗരവമായിട്ട് ചിന്തിക്കുന്നു. ഈ പറഞ്ഞ പോലെ ബെർക്ലിയിലെ അഡ്രസ് ഉണ്ടായിരുന്നു അദ്ദേഹം, അത് വളരെ നന്നായിട്ട് അവിടെ പ്രസംഗിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്ന മാറ്റം തീർച്ചയായിട്ടും വലിയ ശ്രദ്ധാർഹമായിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ ഒരു പരമകാക്ഷിതയായിരുന്നു ഇന്ന് നമ്മൾ പാർലമെൻറ്റ് ലോക്സഭയിൽ കണ്ടത്. ലോക്സഭയിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗവും ബോഡി ലാംഗ്വേജും എല്ലാം വളരെ ഗംഭീരമായിരുന്നു. റാഫേലിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആരോപണം വളരെ ഗൗരവമേറിയതായിരുന്നു. അതിൽ തെറ്റുണ്ടോ ശരിയുള്ളോ നമുക്ക് ഇപ്പറിയാൻ പറയാൻ പറ്റില്ല. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് നടന്നു ചെല്ലുകയും, അതായത് പ്രധാനമന്ത്രിയെ കാവൽക്കാരൻ എന്നല്ല കൊള്ളക്കാരൻ എന്ന് വിളിച്ചതിന് ശേഷം അദ്ദേഹം പോകുന്നത്, അങ്ങനെ പോവുകയും കൈ കൊടുക്കുകയും ശേഷം ആശ്ലേഷിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം, അത് നാടകീയമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ആ നാടകീയതയുടെ പുറകിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇവൻ്റ് മാനേജ്മെൻറ്റിൻ്റെ ഒരു ഒരു സമ്മർദ്ദമായിരിക്കാമോ, അത് അദ്ദേഹം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണോ? ഏതായാലും അത് നയതന്ത്രപരമായിട്ട് നല്ലൊരു നീക്കമാണ്. പക്ഷേ ഇനി അതിനെ പരിഹസിക്കാൻ സാധ്യതയില്ലായാലും, കാരണം അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിൻ്റെ ഭാഗം മാത്രമാണ് താങ്കൾ പറഞ്ഞ പോലെ ഋതരാഷ്ട്രാലിംഗനം എന്ന് പറയുന്നത്. അത് ഋതരാഷ്ട്രാലിംഗനമൊന്നുമല്ല, അദ്ദേഹം ഒരു ചെറിയൊരു സൂപ്പർ ഒരു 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 ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റായി മാറുകയായിരുന്നു. ഏതായാലും അത് ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയായി മാറുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിന് അതിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന കാര്യവും. അത് പറയുന്നതിനോടൊപ്പം എനിക്കൊരു കാര്യം പറയാനുണ്ട്. KVS പറഞ്ഞ വികസനത്തെക്കുറിച്ച്, KVS ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, വികസനം NDA കാലത്ത് ഈ 4.5 വർഷങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് ശരിയല്ല. ഈ വികസനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ അതൊരു പ്രക്രിയയാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് ഒരു നിമിഷങ്ങൾ ഉണ്ടാകുന്നതല്ല, ഒരു ഭരണങ്ങൾ ഉണ്ടാകുന്നതല്ല. അതിൻ്റെ പുറകിൽ ഭരിച്ചവരുടെയും തീർച്ചയായിട്ടും കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷേ ഞാൻ നോക്കുന്നത് ഈ വികസനം എന്ന് പറയുന്നത് ഇൻക്ലൂസീവാണോ, എല്ലാവരെയും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ടോ? രണ്ടാമത്, മനുഷ്യാവകാശ ധംസനമുള്ള ഒരു വികസനത്തെയും ഞാൻ വികസനമായിട്ട് അംഗീകരിക്കുകയില്ല. അത് ഫാസിസമാണ്, ഫാസിസത്തിലുണ്ടാകാൻ വികസനം, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ചായയിലേക്ക് ഈ ഭരണം വഴുതി വീണുപോയി. അതുകൊണ്ടാണ് അതിനെ അംഗീകരിക്കാൻ വിഷമമുള്ളത്. ഇപ്പോൾ തന്നെ അവനിൽ ഇന്ദിരയുടെ രക്തമുണ്ട്, രാജീവിന്റെ മനസ്സുണ്ട്, നെഹ്റുവിന്റെ കാഴ്ചപ്പാടുണ്ട് എന്നൊക്കെ കോൺഗ്രസ് നേതാക്കൾ തന്നെ വലിയ പ്രതീക്ഷ അർപ്പിച്ച ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട് രാഹുലിനെ സംബന്ധിച്ച്. ഇവിടെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് ബലാബലം നിൽക്കുമ്പോൾ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറാകാതിരുന്ന ഒരു നേതാവ് എന്ന ഒരു പൊതുചിത്രമാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. പതുപോലെ അദ്ദേഹം പൊതുസമൂഹത്തിൽ നിന്ന് അബ്സ്കൗണ്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ഏറ്റവും ഒടുവിലായി വിദേശയാത്ര പോയതിന് വന്നതിന് ശേഷമാണ് ഈ വലിയ മാറ്റം അദ്ദേഹത്തിൽ ഉണ്ടായത് എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ ശ്രീ PV തോമസ്, പൊതുസമൂഹത്തിന് യുവാക്കൾക്ക് വിശ്വാസ്യത്തിൽ എടുക്കാൻ തക്കവണ്ണം ഒരു നേതാവിലേക്ക് നിലവിൽ അദ്ദേഹം ഉയർന്നിട്ടുണ്ടോ? അവിടെയാണല്ലോ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ആദ്യ പടികൾ. തീർച്ചയായിട്ടും അദ്ദേഹം ആ പ്രക്രിയയിലാണെന്ന് വേണം പറയാനായിട്ട്. അതാണ് അദ്ദേഹത്തെ നമ്മൾ നോക്കി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരു അലസനോ മടിയനോ അല്ലെങ്കിൽ ഒരു വെറും ഒരു ഒരു പാസിംഗ് ടൈം പാസ് ചെയ്യാൻ എടുക്കുന്നു അല്ലെങ്കിൽ പൊളിറ്റിക്സ് എടുക്കുന്നതായിട്ട് തോന്നുന്നില്ല. അദ്ദേഹത്തിന് തീവ്രത വന്നിരിക്കുന്നു, ഗൗരവം വന്നിരിക്കുന്നു. ഒരു പക്ഷേ പ്രധാനമന്ത്രിയാകാമെന്ന് അതിന് രണ്ട് പ്രാവശ്യം പറഞ്ഞതിൻ്റെ അപ്പോൾ അതിൻ്റെ ഗൗരവം അദ്ദേഹത്തിന് അറിയാം. ആ രീതിയിൽ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. അദ്ദേഹം തീരുമാനിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയാണെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലോ. അതിൻ്റെ പുറകെ ഈ പക്ഷത്ത് തന്നെ പ്രതിപക്ഷത്ത് തന്നെ ആൾക്കാരുടെ മായാവതി ഉണ്ട്, അല്ലെങ്കിൽ മമതാ ബാനർജി ഉണ്ട്, അങ്ങനെ പലരുമുണ്ട്. അഖിലേഷ് യാദവ് ഉണ്ടായിരിക്കാം. ആ സ്ഥാനത്തേക്ക് അദ്ദേഹം പറഞ്ഞുകൊണ്ടാവുന്നു എന്നുള്ളതല്ല, ആ സ്ഥാനത്തേക്ക് നിൽക്കാൻ പറ്റിയ ഒരു എതിരാളി എന്ന തരത്തിൽ വിശ്വാസത്തിലെടുക്കാൻ പറ്റിയ ഒരു നേതാവ് എന്നതുകൂടിയാണ് ഈ പ്രധാനമന്ത്രി പദം എന്നതിന്റെ മറുവാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രീ PV തോമസ്. അതെ, ഞാൻ പറയാം, 47 വയസ്സായി
അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇത്ര ദശകങ്ങളായി, അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പരിചയമുണ്ട്. പക്ഷെ ആ പരിചയത്തിന്റെ കരുത്തുന്ന ഇതുവരെ കാണിച്ചില്ല, പക്ഷെ കാണിക്കുവാൻ തുടങ്ങിയാണ്. പക്ഷേ ഇത്രയും താമസിക്കാനും പാടില്ലായിരുന്നു. ഇനി അദ്ദേഹം 47-ാമത്തെ വയസ്സിൽ അദ്ദേഹം ആ പരിചയത്തിന്റെ കരുത്തും ആ പക്വതയും അതുപോലെ തന്നെ അതിന്റെ ഗൗരവം എല്ലാം എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിനുള്ള അദ്ദേഹത്തിന് അതിനുള്ള യോഗ്യതയുണ്ട്. അത് ഒരുപക്ഷെ ജനങ്ങൾ സമ്മതിച്ചെന്നിരിക്കും. ശ്രീ ബി ആർ എം ഷഫീർ, അനിതര സാധാരണമായ അസാധ്യമായ പെർഫോമൻസ് ആണ് നിങ്ങളുടെ നേതാവ് ഇന്ന് സഭയിൽ കാട്ടിയത്. വലിയ വാർത്താ പ്രാധാന്യം അതിന് ഉണ്ടാവുകയും ചെയ്തു, അനുബന്ധമായി വലിയ ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ടുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നേതാവിനെ, നിങ്ങളുടെ നേതാവിനെ നിങ്ങൾ കാണുന്നത്? അല്ല, കേവലം ഒരു ആശ്ലേഷത്തിന്റെ മാത്രം കോണിൽ നിന്നുകൊണ്ട് ഈ ചർച്ചയെ നിങ്ങൾ കൊണ്ടുപോകരുത്. ഒന്ന്, അത് സിംബോളിക്കലായി സംഭവിച്ചതാണ്. അതെന്തെന്നറിയോ, ഞാൻ ആശ്ലേഷത്തിന്റെ കാര്യം മാത്രം പറഞ്ഞില്ല, അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ അതിലേക്കാണ്, അതിലേക്ക് അതാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ മാർവലസ് സ്പീച്ച്, ഇന്ത്യയിലെ പാർലമെന്റിലെ ഏറ്റവും നിർണായകമായ ഒരു ദശസന്ധിയിൽ നടത്തിയ വളരെ വിസിബിൾ ആയിട്ടുള്ള ഒരു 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 ചർച്ച, അത് കാണാതെ കാണണമെന്നുള്ള ഇന്ത്യയാണ് അദ്ദേഹം അഡ്രസ് ചെയ്തത്. അദ്ദേഹം നടന്നുപോയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ 4 കൊല്ലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സമയം ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്നത് ഇപ്പോഴാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കൈവിരൽ ചൂണ്ടാൻ ചെറുപ്പക്കാരുണ്ടാകും എന്നുള്ളതാണ് വ്യത്യാസം. ഇന്നലെ വരെ ഇന്ത്യൻ പാർലമെന്റിനകത്ത് പലതും നടന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ പൊതുവേദികളിലും പുറത്തും അകത്തും ഒക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ, താങ്കൾ കൊള്ളക്കാരനാണ്, താങ്കൾ ഇന്ത്യയുടെ സ്ത്രീത്വത്തെ വിലമതിക്കുന്നില്ല എന്നൊക്കെ ഉറക്കെ പറയാൻ ഇതുവരെയും കഴിയാതിരുന്നൊരു ഘട്ടത്തിൽ നിന്ന് മാറി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറഞ്ഞതിനു ശേഷം അദ്ദേഹത്തിന് കൈകൊടുത്തു. അത് ശരിയാ, അത് കൃത്യമായിട്ട് തന്നെ ഒരു പരീക്ഷണമാണ്. എന്തെന്നറിയോ, ഒന്ന്, ആൾക്കൂട്ട കൊലപാതകങ്ങളിൽ 129-ൽ പരം ആളുകൾക്ക് മരണപ്പെടുകയോ മരണാസന്നമാവുകയോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ ഇന്ത്യയുടെ സുപ്രീം കോടതി ആൾക്കൂട്ട കൊലപാതകങ്ങളെ സംബന്ധിച്ച് നിർവചനം നടത്തുകയും പ്രത്യേക കോടതി വേണം എന്നാവശ്യപ്പെടുകയും ചെയ്ത രാഷ്ട്രീയ കാലാവസ്ഥ സുപ്രീം കോടതി തന്നെ പറയുകയും ചെയ്യുമ്പോൾ ജനങ്ങളെ ആട്ടിയോടിക്കുന്ന ഭരണാധികാരിയുടെ മുമ്പിൽ അദ്ദേഹത്തിന് സ്നേഹത്തിന്റെ തത്വം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. 2, രാജ്യത്തിന്റെ 60 കൊല്ലത്തെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ സാധാരണക്കാരായ ദളിത് സഹോദരങ്ങൾ ഇന്ത്യയുടെ തലസ്ഥാനത്തും ഹരിയാനയിലും ഉന്നാവയിലും ഉത്തർപ്രദേശിലുമൊക്കെയായി വടക്കേ ഇന്ത്യയുടെ തീരങ്ങളിൽ നടത്തിയ, രാജ്യത്തിൽ ആദ്യമായി നടത്തിയ ദളിത് കലാപങ്ങൾ, ആളുകൾ അടിച്ചോടിക്കുന്ന രാഷ്ട്രീയത്തിനെതിരായി നടത്തിയ ദളിത് കലാപങ്ങൾ അദ്ദേഹം ആശ്ലേഷത്തിലൂടെ അഡ്രസ് ചെയ്യുകയായിരുന്നു. 3, കശ്മീരിലും കത്വയിലും പാവപ്പെട്ട പെൺകുട്ടികൾ, പാവപ്പെട്ട നിരാരംഭരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലെ പാവം കുട്ടികളെ ക്രൂരമായ രീതിയിൽ കൊല്ലുകയും ബലാത്കാരം നടത്തുകയും ബലാത്കാരം നടത്തവന്മാരെ ഇതേ നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയും മന്ത്രിമാർ തെരുവുകളിൽ വന്നിട്ട് വിളിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദ്ദേഹം അവർക്ക് പൂമാലയിടുകയും അവരാദരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയത്തിനെതിരായി കത്വയിലെയും കശ്മീരിലെയും പെൺകുട്ടികളുടെ അവരുടെ മാനത്തെ അഡ്രസ് ചെയ്യുകയായിരുന്നു അദ്ദേഹത്തെ ആലിംഗനം ചെയ്തതിലൂടെ ശ്രീ രാഹുൽ ഗാന്ധി. മാത്രമല്ല, ഇന്ന് അദ്ദേഹം നടത്തിയ സ്പീച്ചിനകത്ത് അദ്ദേഹം കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, ഇറ്റ് ഇസ് എ ജുംലാ സ്ട്രൈക്ക്. ജുംല സ്ട്രൈക്കിന്റെ നിർവചനവും അദ്ദേഹം പറഞ്ഞു. ആദ്യം ഒരു പ്രതിഭാസത്തെ വളരെ അത്ഭുതത്തോടു കൂടി ജനം കാണും, അതിനുശേഷം അതിനെ വല്ലാതെ അങ്ങോട്ട് ആശ്ലേഷിക്കും, അതിനുശേഷം അതിലെ ചതി തിരിച്ചറിയുമ്പോൾ ആ ചതി തിരിച്ചറിഞ്ഞുകൊണ്ട് അന്തം വിടും, അന്തം വിട്ടതിന് ശേഷം നിരാകരിക്കും. ഇതാണല്ലോ ജുംല സ്ട്രൈക്ക്. നരേന്ദ്രമോദി എന്ന് പറയുന്ന മാജിക്കിനെ ഇവർ കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടി ഇന്ത്യയിലെ ചില പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയും ചില ശൃംഖലകളിലൂടെ രാജ്യത്ത് അവതരിപ്പിക്കുകയും അത് ക്ലിക്കാകുകയും ചെയ്തപ്പോൾ ജനങ്ങൾ ആശ്ലേഷിച്ചതിന് ശേഷം കഴിഞ്ഞ 4 കൊല്ലമായി ജനങ്ങൾ അന്തം വിടുന്നു, ജനങ്ങൾ തിരസ്കരിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഷാർപ്പ് എഡ്ജിൽ നിന്നുള്ള പ്രയോഗമായിരുന്നു ജുംല സ്ട്രൈക്ക് എന്ന് പറയുന്ന വാക്കുകളിലൂടെ ശ്രീ രാഹുൽ ഗാന്ധി അവിടെ അഡ്രസ് ചെയ്തത്. 3, അദ്ദേഹം പറഞ്ഞതെന്നറിയോ, ഇന്ത്യയുടെ 10,000-ക്കണക്കിന് പിന്നെ വരുന്ന സഹോദരിമാർ ഈ രാജ്യത്ത് പിന്നെ സുരക്ഷയില്ലാതെ നിൽക്കുമ്പോൾ ഇന്ത്യൻ ചരിത്രം, ഇന്ത്യയുടെ സ്ത്രീത്വം ആദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി അവരെ സംരക്ഷിക്കാൻ ആളില്ല എന്ന് പുറംലോകം പറഞ്ഞ തരത്തിലേക്ക് പോകുമ്പോൾ അവരെ ചേർത്ത് നിർത്തിയിട്ടതിന്റെ രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി. മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ തെരഞ്ഞുപിടിച്ച് വേട്ടയാടുകയും 651-ൽ പരം വരുന്ന കലാപങ്ങൾ ഈ രാജ്യത്ത് പല ചെറുതും വലുതുമായിട്ട് ഉണ്ടാവുകയും ചെയ്തു എന്ന് ദേശീയ ക്രൈം റെക്കോർഡ് റീഡോ അത് കൃത്യമായിട്ട് പറയുമ്പോൾ അങ്ങനെ ആട്ടിയോടിപ്പിക്കപ്പെടുന്നവന്റെ രാഷ്ട്രീയം, അടിച്ചോടിക്കപ്പെടുന്നവന്റെ രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യുകയായിരുന്നു രാഹുൽ ഗാന്ധി. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താ? ഇവിടെ
ആദ്യമായിട്ട് തന്നെ സാമ്പത്തിക നയത്തെക്കുറിച്ചൊക്കെ പലരും പറഞ്ഞു. ഞാനിപ്പോൾ ഈ ചർച്ചയിൽ ഇടതുപക്ഷമായിട്ട് ആഗോളവൽക്കരണത്തിൻ്റെ തത്വത്തെ സംബന്ധിച്ച് സജീഷമായിട്ട് കൊരുക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്ത്യൻ പാർലമെൻറ്റിൽ ബി ജെ പിയെ ഒരുമിച്ച് ചേർന്ന് എതിർത്തുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഇട്ട ചൂണ്ടയിൽ ഞാനിപ്പോൾ കൊത്തുന്നില്ല. അതവിടെ നിൽക്കട്ടെ. ഒന്ന്, ഇവിടെ സാമ്പത്തികമായിട്ട് നോട്ട് നിരോധനത്തിലൂടെ 500 കോടി രൂപ നോട്ട് നിരോധനത്തിന് ശേഷം ഒരു പ്രത്യേക ബാങ്കിൽ, അതും അമിത്ഷാ ഡയറക്ടറായിട്ടുള്ള അഹമ്മദാബാദിലെ ബാങ്കിൽ വന്നതിനെ സംബന്ധിച്ചുള്ള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ആ സാമ്പത്തിക നയത്തെ തുറന്നു കാണിക്കേണ്ടതുണ്ട്. അമിത്ഷായുടെ മകൻ ജയ്ഷാ ഒരു സുപ്രഭാതത്തിൽ 16,000 ഇരട്ടി ബിസിനസ് വരുമാനമുള്ള കോർപ്പറേറ്റ് ശക്തിയായി മകൻ വളരുന്ന അഭൂതപൂർവമായ വളർച്ചയെ സംബന്ധിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ച നടക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി റാഫേൽ ഇടപാടിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് ഒരു എയർക്രാഫ്റ്റിന് ഏകദേശം 1,600 കോടി രൂപയ്ക്ക് നടത്തേണ്ടതിന് പകരം അത് 520,600 കോടിയായി മാറുകയും 40,000 കോടി ഒരു പ്രത്യേക മുതലാളിക്ക് കിട്ടുകയും ചെയ്ത റാഫേൽ ഇടപാടുകളെ പോലുള്ള ഇടപാടുകൾ മാധ്യമങ്ങൾ എടുത്തിട്ടില്ല. അത് ചർച്ച ചെയ്യപ്പെടണമെന്ന് പറയുമ്പോൾ അഴിമതി തുറന്നു കാട്ടുകയാണ്. ഇവിടെ അഴിമതി തുറന്നു കാട്ടുന്നു, ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ അഡ്രസ് ചെയ്യുന്നു, ദളിത് കലാപത്തെ അഡ്രസ് ചെയ്യുന്നു, ഉനാവയും കത്വയും ഉൾപ്പെടെയുള്ള സഹോദരിമാരുടെ വിലാപങ്ങളെ അഡ്രസ് ചെയ്യുന്നു. ഇന്ത്യയിലെ കർഷകൻ, ഇന്ത്യയിൽ ആദ്യമായി ലോങ് മാർച്ച് നടത്തേണ്ടി വന്നു. ഞങ്ങൾ 10 കൊല്ലം ഭരിച്ചപ്പോൾ 70,000 കോടി രൂപയുടെ കാർഷികടങ്ങൾ എഴുതിത്തള്ളി കൃഷിക്കാരന്റെ കണ്ണുനീരൊപ്പിയപ്പോൾ എവരുടെ കാലത്ത് ആദ്യമായി 70 കൊല്ലത്തിനിടയിൽ കൃഷിക്കാർക്ക് ലോങ് മാർച്ച് നടത്തേണ്ടി വരുന്ന കൃഷിക്കാരുടെ രാഷ്ട്രീയത്തെ ഇന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 15 കൊല്ലത്തിന് ശേഷം നടത്തുന്ന അവിശ്വാസ പ്രമേയമാണ്. ഇവിടെ ജയിക്കുമെന്നുള്ള കണ്ടുകൊണ്ടുള്ള കളിയൊന്നുമല്ല. കഴിഞ്ഞ സെഷനിൽ AIADMKയെ മുമ്പ് നിർത്തി കർണാടക ഇലക്ഷൻ കഴിയുന്നത് വരെ അവിശ്വാസം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ഫ്ലോറിൽ നടത്തിയ നാടകങ്ങളെല്ലാം മാറി. ഇപ്പൊ ഇലക്ഷൻ ഒന്നുമില്ലല്ലോ, ഇപ്പൊ ചർച്ചയാണ്. ഈ ചർച്ചയിൽ പരാജയപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ കിട്ടുന്ന 48 മണിക്കൂർ, ചിലപ്പോൾ 72 മണിക്കൂർ, 72 മണിക്കൂറിൽ ഇന്ത്യയെ വരച്ചു കാട്ടാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. അതിനോടൊപ്പം CPM മറ്റ് പ്രതിപക്ഷത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമുണ്ട്. 4 കൊല്ലം കൊണ്ട് അതിൽ അദ്ദേഹം പ്രത്യേകമായ ഒരു വാചകമുണ്ട്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ ഹിന്ദുമത വിശ്വാസിയാണ്. യഥാർത്ഥ ഹിന്ദുവിന് ആരെയും ആക്രമിക്കാൻ കഴിയില്ല, യഥാർത്ഥ ഹിന്ദുവിന് ആരെയും വെറുപ്പോടുകൂടി കാണാൻ കഴിയുന്നില്ല. ഒരു മിനിറ്റ് നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കോൺഗ്രസ്സുകാരനും ആരോടും വെറുപ്പ് ഉണ്ടാക്കാൻ കഴിയില്ല. പ്രസംഗം അവസാനിപ്പിക്കുന്നു, അദ്ദേഹം നടന്നുപോയി. അദ്ദേഹത്തിനോട് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നു. റൂളിംഗൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ഞങ്ങൾ കാണുന്നത് ഒരു ഒറ്റ കാര്യമാണ്, വിഭജനത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെ മുമ്പിൽ പറയേണ്ടത് മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് സ്നേഹത്തിൻ്റെ സന്ദേശം കൊടുക്കുകയായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധി. അവിടെ നിന്നാണ് പുതിയ യുഗം തുടങ്ങുന്നത്. പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റ് സ്പീക്കറുടെ ചെയറും കടന്ന് നടത്തിയ ആ ആശ്ലേഷത്തെക്കുറിച്ച്, ആലിംഗനത്തെക്കുറിച്ച് തന്നെയാണ് ഈ മണിക്കൂറിൽ ഈ ഘട്ടത്തിൽ ഇന്ത്യ ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. പാർലമെന്റിൽ മറ്റ് നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ മോദിക്കെതിരെ ആഞ്ഞടിച്ച രാഹുൽ ഗാന്ധി അപ്രതീക്ഷിതമായി മോദിയെ ആലിംഗനം ചെയ്തു. നിങ്ങൾ എന്നെ പപ്പു എന്ന് വിളിച്ചാലും സ്നേഹം കൊണ്ട് നിങ്ങളെ ഞാൻ കോൺഗ്രസ് ആക്കും എന്ന് മോദി രാഹുൽ ഗാന്ധിയെ നോക്കി പറഞ്ഞു. എന്നാൽ രാഹുലിന്റെ നടപടി അനുചിതമാണെന്നും രാഹുൽ സഭാമര്യാദകൾ പാലിക്കണമെന്നുമാണ് സ്പീക്കർ സുമിത്ര മഹാജൻ ഏറ്റവും ഒടുവിലായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ശ്രീ PV തോമസ്, കോൺഗ്രസിൻ്റെ ഒരു സമൂലമായ മാറ്റത്തിൻ്റെ പാതയിലാണ്, ഘടനാപരവും ഭരണപരവുമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ് അദ്ദേഹം ഈ പദവി ഏറ്റെടുത്തതിന് ശേഷം, അധ്യക്ഷ പദവി ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി പറഞ്ഞത്. ഈ പറഞ്ഞ ഇവന്റ് മാനേജ്മെന്റ് എന്ന് ഒരു വിഭാഗം പരിഹസിക്കുന്നുണ്ട് എങ്കിൽ പോലും ഘടനാപരമായ എന്തു മാറ്റങ്ങളാണ്, ഭരണപരമായ എന്തു മാറ്റങ്ങളാണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഈ നേതാവിലേക്കുള്ള വഴിയിൽ, അതായത് രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ ഒരു വളരെ ധീരമായിട്ട് നടപടി എന്ന് പറയുന്നത് കർണാടകയിലെ തിരഞ്ഞെടുപ്പ് സമയം കഴിഞ്ഞിട്ട് കോൺഗ്രസ് ഏറ്റവും കക്ഷിയായിരുന്നു, അതായത് JDSനേക്കാൾ വലിയ കക്ഷിയായിരുന്നിട്ട് പോലും അത് JDSന് പിന്തുണ പ്രഖ്യാപിക്കുകയും രണ്ടാം സ്ഥാനത്ത് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാമെന്ന് പറയുകയും ചെയ്തതാണ്. അത് വലിയൊരു ആറ്റിറ്റ്യൂഡാണ്. അതുപോലെ തന്നെ ഇപ്പോൾ രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനത്തേക്ക് പോലും കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെയുള്ളൊരു സമയത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് പറയാം കോൺഗ്രസിൽ ആറ്റിറ്റ്യൂഡ് പരമായിട്ടുള്ള വ്യത്യാസം വരുന്നുണ്ട്. അത് രാഹുൽ ഗാന്ധി തന്നെയാണ് അതിൻ്റെ പിറകിലുള്ളതെന്നും, അങ്ങനെയുള്ള പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ 2019 വരുന്ന അലയൻസിൽ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് വളരെ കാര്യമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. മറ്റു കക്ഷികൾക്കും സീറ്റ് ഷെയറിങ്ങിലും സീറ്റ് അലോക്കേഷനും എല്ലാം അങ്ങ് ചെയ്യാൻ സാധിക്കും. അത് അദ്ദേഹം ചെയ്യുമെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും
ഒരു ആന്റി ബി ജെ പി ഫ്രണ്ട് കെട്ടിപ്പടുക്കുവാൻ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് സാധിക്കും. അതിന് പിന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു നിർണായക ശക്തിയുമായിരിക്കും രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അദ്ദേഹം ആ രീതിയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഇന്നത്തെ പ്രകടനവും നിലപാടും കാര്യങ്ങളും എല്ലാം വളരെ ഇന്നത്തെ അവിശ്വാസ പ്രകടനം അവിശ്വാസ പ്രമേയത്തിലുള്ള ചർച്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 2019 ഇലക്ഷന് മുമ്പുള്ളൊരു ഒരു യുദ്ധകാകളമാണ് നമ്മൾ കേട്ടത്. അത് ആ രീതിയിൽ തന്നെ അദ്ദേഹം മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തീർച്ചയായിട്ടും ഗൗരവമുള്ള ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണെന്ന് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അംഗീകരിക്കുവാൻ കോൺഗ്രസും തയ്യാറാകും. അതുപോലെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാരും സാധിക്കും മുമ്പോട്ട് വരുന്ന കാര്യത്തിൽ ആരും സംശയമില്ല. പിന്നെ രാഹുൽ ഗാന്ധിക്ക് വേണ്ട കാര്യം ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസ്സുകാരെ ഒപ്പം കൊണ്ടുപോകണം. അതായത് കോൺഗ്രസ്സുകാർക്ക് തീർച്ചയായിട്ടും അധികാരത്തോട് വളരെ ഭ്രമമുള്ളവരാണ്. നമുക്കറിയാം ചന്ദ്രശേഖർ ഗവൺമെൻറ്റിൻ്റെ പതനവും ദേവഗൗഡ ഗവൺമെൻറ്റിൻ്റെ പതനവും ഐക്യ ഗുജറാത്ത് ഗവൺമെൻറ്റിൻ്റെ പതനവും എല്ലാം നമുക്കറിയാം. അത് പിന്തുണ നൽകിയിട്ട് പിന്നീട് പിൻവലിക്കുക, അങ്ങനെയുള്ള ചിലവർ വിശ്വസിക്കാൻ പാടില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് അവരുടെ ഈ ഐക്യ കക്ഷി ഭരണങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. അതൊന്നുമില്ലാതെ തന്നെ ശക്തമായിട്ടുള്ള രീതിയിൽ അണികളെ കൂടെ കൊണ്ടുപോകാനും അതുപോലെ സഖ്യകക്ഷികളെ കൂടെ കൊണ്ടുപോകാനും സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കോൺഗ്രസ്സിനെ മുമ്പോട്ട് പോകുവാൻ 2019 നിർണായകമായ ഒരു ഘടകമായിട്ട് വരാൻ സാധിക്കുകയും ചെയ്യും. അതിന് തീർച്ചയായിട്ടും മുമ്പ് നിൽക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. അതിൻ്റെ ഒരു പ്രതിധ്വനിയാണ് മാറ്റൂലിയാണ് നമ്മൾ ഇന്ന് ലോക്സഭയിൽ കണ്ടത്. ശ്രീ ഗോപിനാഥ പിള്ള, ഡോക്ടർ ഗോപിനാഥ പിള്ള, ഇദ്ദേഹം പറഞ്ഞതുപോലെ, പി വി തോമസ് പറഞ്ഞതുപോലെ, ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് അതിനു മുമ്പേ ഉള്ള ഒരു ലിറ്റ്മസ് ടെസ്റ്റ് എന്ന നിലയിൽ ഇത് വളരെ നിർണായകമാണല്ലോ. കാരണം ബി ജെ പിയെ സംബന്ധിച്ച്, എൻ ഡി എ സംബന്ധിച്ച് അവർ ഈ അവിശ്വാസത്തെ പുഷ്പം പോലെ അതിജീവിച്ച് പോകുമെന്നുള്ളതാണ്. പക്ഷേ കാതലായ വിഷയം അതാണോ, അവർക്കൊപ്പം ഇന്ന് നിൽക്കുന്ന ഘടകകക്ഷികൾ ഒപ്പമുണ്ടോ, പിന്തുണ ഉണ്ടോ? വോട്ട് സാഹചര്യങ്ങൾ, ആ പാറ്റേൺ ഒക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. സമൂലമായൊരു മാറ്റം. മറ്റൊന്ന്, ഏറ്റവും ശ്രദ്ധേയമായത് ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്കെതിരെയുള്ള മുന്നണിയിൽ നെടുനായകത്വം വഹിക്കുന്ന ഒരു നേതാവിന്റെ ഉയർച്ച എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള സമൂലമായ ചർച്ചയാണ് ഇന്ന് നടക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ച ഇത്രത്തോളം ഗൗരവമാക്കുന്നതും. പാർലമെന്റിലെ കണക്കുകൾക്കപ്പുറം അവർ ഈ അവിശ്വാസത്തെ മറികടക്കുമെന്നുള്ളത് സ്പഷ്ടമാണ് ആ ഘട്ടത്തിൽ. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി 2019 ഇന്ത്യയുടെ ഇലക്ഷനിൽ ഒരു പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് ഉയർന്നു വരാനുള്ള ഒരു ശ്രമം ഇന്ന് നമ്മുടെ പാർലമെൻറ്റിൽ നടന്ന ചർച്ചയിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇവൻറ്റ് മാനേജ്മെൻറ്റുകാർ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ തന്നെയും രാഹുൽ ഗാന്ധി അതിനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം പക്ഷേ ഇത് എത്രമാത്രം ഇനിയുള്ള 5-6 കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന തലത്തിലേക്ക് ഉയർന്നു വരുവാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തീർച്ചയായിട്ടും സംശയമുണ്ട്. കാരണം ഇതൊരു 4 മുമ്പേ രാഹുൽ ഗാന്ധി ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ വളരെ വൈകിപ്പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കേണ്ട ഒരാൾ കഴിഞ്ഞ 4 ബി ജെ പി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൻറ്റി പീപ്പിൾസ് പോളിസി വളരെ ശക്തമായിട്ട് പാർലമെൻറ്റിലും അതേപോലെ നമ്മുടെ രാജ്യത്തും എതിർത്ത് വളർന്നു വരേണ്ട ഒരു നേതാവായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അതിന് രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു അതിന് പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ നെഹ്റു കുടുംബത്തിൽ നിന്ന്, ഇന്ദിരാ കുടുംബത്തിൽ നിന്നൊക്കെ മോളിൽ നിന്ന് കെട്ടിയിറക്കിയ ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്നതുകൊണ്ടാകാം അദ്ദേഹത്തിന് ജനകീയ പ്രവർത്തനത്തിലും പാർലമെൻ്ററി പ്രവർത്തനത്തിലുമൊക്കെ വേണ്ടത്ര മികവ് പുലർത്താൻ കഴിയാതെ പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ നിലപാടുകൾ വളരെ പ്രയോജനം ചെയ്യും. അദ്ദേഹം എം ഫിൽ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസൊക്കെ എടുത്തെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നാളത്തെ ഇന്ത്യയെക്കുറിച്ചുള്ള തൻ്റെ ഒരു സ്വപ്നം എന്താണ്, എങ്ങനെ നാളത്തെ ഇന്ത്യ രൂപപ്പെടുത്തും, എങ്ങനെ 2019 ഇലക്ഷനിൽ ബി ജെ പിക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു ജനകീയ ജനാധിപത്യ മുന്നണി രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള കാര്യത്തിലൊക്കെ രാഹുൽ ഗാന്ധിക്ക് ഇന്നും വ്യക്തത വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ ഇന്നത്തെ പാർലമെൻറ്റിലെ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ആരൊക്കെ എവിടെയൊക്കെ ഉണ്ടാകും, എങ്ങനെയായിരിക്കും 2019 ഇലക്ഷനിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയായിരിക്കും മേജറായിട്ടുള്ള ഇഷ്യൂസ് നമ്മളവിടെ റേസ് ചെയ്യാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഒരു പപ്പു മോനിൽ നിന്നും ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിലേക്കുള്ള ആ ദൂരം എന്ന് പറയുന്നത് വെറുതെ ഇത്രമാത്രം ഇടുങ്ങിയതല്ല. ഇനിയും രാഹുൽ ഗാന്ധി വളരെയേറെ യാത്ര ചെയ്താൽ മാത്രമേ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റിൽ നിന്ന് ഉയർന്നു വരെ കാൻഡിഡേറ്റിലേക്ക് ഉയർന്നു വരുവാൻ അദ്ദേഹത്തിന് കഴിയൂ എന്നുള്ളതാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. തുടരുക ഡോക്ടർ ഗോപിനാഥ പിള്ള. ഇപ്പോൾ
മറ്റ് അതിഥികൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നാരായണൻ നമ്പൂതിരി ബി ജെ പി നേതാവ്, സജീഷ് സി പി എം വക്താവ്, അദ്ദേഹം കൂടി നമുക്കൊപ്പം ഉണ്ട്. സഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. വിശ്വാസ വോട്ട് അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആണ് ഇപ്പോൾ സഭയിൽ ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. ബി ജെ പി നേതാവ് നാരായണൻ നമ്പൂതിരി, അദ്ദേഹം കൂടി നമുക്കൊപ്പം തുടരുന്നുണ്ട്. ശ്രീ നാരായണൻ നമ്പൂതിരി, ഈ ഭരണത്തിൻ്റെ ഒരു അളവുകോൽ, ഒരു മാനദണ്ഡം നിശ്ചയിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന് എന്നാണ് പൊതുവിൽ കരുതപ്പെടുന്നത്. ഈ വിശ്വാസ വോട്ടെടുപ്പിനെ അങ്ങനെയാണ് കാണുകയും ചെയ്യുന്നത്. ഇത് ബി ജെ പി അനായാസം മറികടക്കും എങ്കിൽ പോലും എങ്ങനെയാണ് താങ്കൾ പൊതുവിൽ വിലയിരുത്തുന്നത്? ഇത് പ്രതിപക്ഷങ്ങൾ നടത്തുന്ന ഒരു നാടകം, അതിനപ്പുറത്തേക്ക് ഇതിനെ എന്താ കാണേണ്ട കാര്യമില്ല. ഒരു തനി നാടകം അവരുന്നയിക്കുന്നതെല്ലാം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. പക്ഷെ ഡയലോഗ് പ്രസന്റേഷനിൽ തെറ്റിപ്പോയ ഒരു നാടകം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ അവിശ്വാസ പ്രമേയത്തെ കാണാൻ കഴിയില്ല. ഞാൻ പറയുന്നത് കേട്ടു, കുറഞ്ഞ അരമണിക്കൂറായി ആളുകൾ പറയുന്നത് കേട്ടു, പ്രതിപക്ഷ സഖ്യമെന്നൊക്കെ. ഈ അവിശ്വാസ പ്രമേയത്തിന്റെ ചർച്ച ആരംഭിച്ചത് ടി ഡി പിയുടെ നേതാവാണ്. അവിശ്വാസ പ്രമേയ അവതരണത്തിൽ ആദ്യം ടി ഡി പി അവതരണ സമയത്ത് ടി ഡി പിക്കെതിരെ ബഹളം വെച്ചത് കോൺഗ്രസ് ബെഞ്ചിൽ നിന്നാണ്. പ്രതിപക്ഷത്തിൻ്റെ സഖ്യത്തിൻ്റെ പ്രതിപക്ഷം ഒരുമിക്കുന്നതിൻ്റെ ഈ ഏറ്റവും വലിയ തെളിവാണ് ടി ഡി പി അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ട് കൊടുത്ത കോൺഗ്രസിനെതിരായി ടി ഡി പി ആരോപണം ഉന്നയിക്കുന്നത്. ആ ടി ഡി പിയുടെ ആരോപണത്തിനെതിരെ കോൺഗ്രസ്സുകാർ ബഹളം വയ്ക്കുന്നത്. ഈ അവിശ്വാസ പ്രമേയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ട് കൊടുത്ത ഒരു പാർട്ടിയെ ലോക്സഭയിൽ കാണാനേ ഇല്ല. കേരളത്തിലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷി കേരള കോൺഗ്രസ് ഈ അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ട് കൊടുത്താത് തെറ്റിപ്പോയി എന്നുള്ള കുറ്റബോധം കൊണ്ടാവാം അദ്ദേഹം ലോക്സഭാ അംഗത്തെ രാജിവെച്ച് രാജ്യസഭയിലേക്ക് ചേക്കേറിയത്. ഒരു ഗതികേടുണ്ടല്ലോ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിൻ്റെ. ഞാൻ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗമെല്ലാം കേട്ടു. അദ്ദേഹം ആദ്യം പറഞ്ഞത് 15 മിനിറ്റ് എനിക്ക് സംസാരിക്കാൻ അനുവദിക്കൂ, നരേന്ദ്രമോദി ഓടുമെന്നാണ് പറഞ്ഞത്. ഇന്ന് പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൻ്റെ കണ്ണിൽ നോക്കിയാൽ നോക്കാൻ കഴിയുന്നില്ല. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നോക്കാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണ് ഒരിടത്തും ഉറച്ചിരിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ മുഖം ഒരിടത്തും ഉറച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് കണ്ണിൽ നോക്കിയാൽ നരേന്ദ്രമോദിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പാർലമെൻറ്റിൽ നിന്ന് ലോക്സഭയിൽ നിന്ന് ഇറങ്ങി ഓടിയതാരാ? കള്ളങ്ങൾ, പച്ച കള്ളമല്ലേ രാഹുൽ ഗാന്ധിയുടെ 20 മിനിറ്റ് നീണ്ടു നിന്ന പ്രസംഗത്തിൽ? ഏതെങ്കിലും വലിയ പ്രസംഗമാണ്, വലിയ മാറ്റമാണ് പറഞ്ഞു, എന്തെങ്കിലും ഒരു കണ്ടന്റ്, എന്തെങ്കിലും ഒരു അടിസ്ഥാനം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഏതെങ്കിലും കാര്യത്തിലുണ്ടോ? അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മോഷണം വരാൻ പോവുകയാണ്. പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ചതിനോ, അതിൽ ഒരു അഡാർ സിനിമ, അഡാർ ലവ് ലൈനിൽ ഒരു കണ്ണിറുക്കിയതിനോ അല്ലല്ലോ അദ്ദേഹത്തിൻ്റെ പേര് പ്രിവിലേജ് മോഷണം വരാൻ പോകുന്നത്. ഇന്ത്യൻ ലോക്സഭയിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിനല്ലേ, സഭയിൽ കള്ളം പറഞ്ഞതിനല്ലേ? ഫ്രഞ്ച് പ്രസിഡന്റുമായി നേരിൽ സംസാരിച്ചപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞു ഈ റാഫേൽ ഡീലിൽ, കരാറിൽ ഒരു സീക്രസി ക്ലോസ് ഇല്ല എന്ന് എന്നോട് പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ഇതാ ഫ്രഞ്ച് സർക്കാരിൻ്റെ പത്രക്കുറിപ്പ് വന്നിട്ടുണ്ട്, എൻവോയ് പറഞ്ഞിട്ടുണ്ട് അത്തരമൊരു ചർച്ച നടന്നിട്ടില്ല, അത്തരമൊരു സീക്രസി ക്ലോസ് ഉണ്ടെന്ന്. ബഹുമാനപ്പെട്ട മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രി എ കെ ആന്റണി 2008 ഒപ്പുവെച്ച കരാറല്ലേ പാർലമെന്റിൽ ലോക്സഭയിൽ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചത്? കള്ളമല്ലേ പറഞ്ഞത്? ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി ചെറിയ രാഷ്ട്രീയ വിയോജിപ്പിന്റെ പേരിൽ ഭരണപക്ഷത്തെ അടിക്കാൻ വേണ്ടി പച്ച കള്ളം ഇന്ത്യയുടെ ലോക്സഭയിൽ വിളിച്ചു പറഞ്ഞ ആളെയാണ് വളരാൻ പോകുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ, തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഗർഭശ്രീമാൻ ഉണ്ടായിട്ടുണ്ട്, അത് രാജഭരണകാലത്ത്. ആധുനിക രാഷ്ട്രീയത്തിൽ, ഈ ആധുനിക ജനാധിപത്യത്തിന്റെ കാലത്ത് ഗർഭശ്രീമാന്മാരൊന്നും ഭരണകൂടത്തിന്റെ തലപ്പത്ത് വന്നിരുന്നോളമെന്നില്ല. റാഫേൽ ഇടപാടുകളിൽ പങ്കാളിയാണ് എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇവിടെ കോൺഗ്രസിന്റെ ഇടപാടിൽ നിന്ന് ഒരു മാറ്റവും വരുത്താതെയാണ് ഞങ്ങൾ വിമാനം വാങ്ങിയത്. കോൺഗ്രസിന്റെ ഇടപാടും ബി ജെ പിയുടെ ഇടപാടിനെ കുറിച്ചും അതിനെ കുറിച്ച് കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഈ
റാഫേൽ വിമാനത്തിന്റെ വിലയുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിലെ ഉപകരണങ്ങളുടെ കാര്യങ്ങളടക്കം രഹസ്യാത്മകത കാത്തുകൊള്ളാമെന്നുള്ള ഫ്രഞ്ച് ഭരണകൂടവും ഇന്ത്യൻ ഭരണകൂടവും ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ വിലയെക്കുറിച്ചുള്ള ആ മൊത്തം വില എന്നുള്ളതല്ലാതെ വിമാനത്തിൽ അധികം സ്ഥാപിച്ചിരിക്കുന്ന ആയുധങ്ങൾ, വിമാനത്തിന്റെ ആയുധശേഷി, വിമാനത്തിന്റെ ഇതേ സാധനത്തിൽ ചർച്ച ചെയ്യപ്പെടാവുന്നതല്ല എന്നുള്ള കരാറിൽ ഒപ്പിട്ടത് കോൺഗ്രസ് ഭരണകാലത്ത്. ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ റാഫേൽ കരാറിന്റെ വിശദാംശങ്ങൾ പറയേണ്ട, ഞങ്ങൾ വാങ്ങിയ, ഞങ്ങൾ ഉണ്ടാക്കിയ കരാറിനേക്കാൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വില കൂട്ടാൻ കഴിയുക? സ്നേഹിതാ, കള്ളം പറഞ്ഞത് നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അല്ല, ഒരു മിനിറ്റ്, ഞങ്ങള് ഒരു രാഹുൽ ഗാന്ധി കള്ളം പറഞ്ഞത് ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ്. താങ്കൾ കൈരണി സ്റ്റുഡിയോയിൽ ഇരുന്നത് കൊണ്ട് ആ വാർത്ത കാണില്ല. ഇല്ല, പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഫ്രഞ്ച് പറയട്ടെ, രാഹുൽ ഗാന്ധി രഹസ്യാത്മക അത്തരം ഒരു കരാറിനെ കുറിച്ച് ഉൽപാദിച്ചിട്ടില്ല. പ്രധാനമന്ത്രി അദ്ദേഹം സോണിയാഗാന്ധി പറയുന്നത് കേട്ടു മാത്രമാണ് ഭരിച്ചത് എങ്കിലും അദ്ദേഹം സത്യസന്ധനാണ്. നിങ്ങൾക്ക് വ്യതിയാനം ഉണ്ടായി, എങ്ങനെ പ്ലസ് ഉണ്ടായി, എങ്ങനെയാണ് വില കൂടിയത്? ഒരു എയർക്രാഫ്റ്റ് എങ്ങനെ വില കൂടി? അതിന്റെ ഗുണം ആർക്ക്? എങ്ങനെയാണ് ഇന്ത്യക്ക് കിട്ടാത്ത സാധനം ഈ വില കുറച്ച് കത്തുന്നത്? ആളിന്റെ കണ്ണിനെ കുറിച്ച് പറയുന്നത് എന്താ അർത്ഥം? നിങ്ങളാണ് ഈ കരാർ ഉണ്ടാക്കിയത് സാർ. ഞങ്ങളാണ് കരാർ ഉണ്ടാക്കിയത്. ആ കരാറിനെ നിങ്ങൾ അടിമുടി മാറ്റി. ഈ വിമാനത്തിലെ ഉൽപ്പന്നങ്ങൾ, വിമാനത്തിലെ ആയുധങ്ങൾ, അതിന്റെ ആയുധ സംഭരണ അതിന്റെ പ്രഹര റാഫേൽ ഇടപാട്, വിമാനത്തിന്റെ പ്രത്യേകതകൾ കാണിക്കുന്നത് ഇതൊന്നും നിലനിൽക്കുന്നിടത്തോളം കാലം വളരെ നിർണായകമായിരുന്നു. കാരണം 45,000 കോടി മുതലാളിക്ക് വേണ്ടി നിങ്ങൾ കമ്മീഷൻ ഇടത്തിൽ മാറ്റി കൊടുത്തതാ. 45,000 കോടി രൂപയുടെ അധിക ബാധ്യത ഈ കരാറിൽ ഉണ്ടാവുന്നു. വിമാനങ്ങൾക്ക് ഇരട്ടി വിലയിട്ട് വീണ്ടും വാങ്ങാൻ തീരുമാനിക്കുന്നു. ഇതിനേക്കാൾ വിലക്കുറവിൽ ഖത്തറിന് ഈ വിമാനം ഇറക്കുമതി ചെയ്യാൻ തത്വത്തിൽ ധാരണയാകുന്നു. രഹസ്യാത്മകമായ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നു. പാർലമെന്റിൽ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ ഉണ്ടാവുന്നില്ല. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ സാഹചര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെയാണ് പ്രധാനമന്ത്രി ഈ കള്ളത്തരത്തിൽ കൂട്ടുകച്ചവടക്കാരനാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിന് ലളിതമായ മറുപടി എന്തുകൊണ്ടത് അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ മാത്രം മതി. ആ ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ഈ മന്ത്രിതല സമിതിയുടെ, സുരക്ഷാകാര്യ സമിതിയുടെ അനുമതി വാങ്ങിയിരുന്നു റാഫേൽ ഇടപാടുമായി ബന്ധപ്പെട്ട് എന്നാണ് വളരെ സുപ്രധാനമായ ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഫ്രഞ്ച് അധികൃതരുമായി താൻ സംസാരിച്ചപ്പോൾ ഇതിൽ യാതൊരു തരത്തിലുള്ള രഹസ്യാത്മകതയും ഉണ്ടായിരുന്നില്ല എന്നാണ് പ്രൈം മിനിസ്റ്റർ തനിക്ക് ഉറപ്പ് തന്നത്, ഫ്രഞ്ച് പ്രധാനമന്ത്രി തനിക്ക് ഉറപ്പ് നൽകിയത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഒരു ഉന്നതനായ നേതാവ് കള്ളം പറയും എന്ന് നമുക്ക് വിശ്വസിക്കാനാവില്ലല്ലോ. ശ്രീ ബി ആർ എം ഷഫീർ, ഇതിനൊക്കെ ചോദ്യം, ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളിടത്താണ് അദ്ദേഹത്തിന്റെ ചോദ്യം പ്രസക്തമാവുന്നത്. അല്ല, ഇതിനകത്ത് ഇന്നിപ്പോ നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമല്ല, ഇവിടെ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ബി ജെ പി നേതാവിന്റെ ശരീരഭാഷ നോക്കി, അദ്ദേഹത്തിന്റെ ആ ഭാഷയിലുള്ള ഒരു പ്രകോപനം നോക്കി, അവരുടെ സംസാരത്തിലുള്ള ആ ശൈലി ഒന്ന് നോക്കി. ബി ജെ പി ആദ്യമായിട്ടാണ് 4 കൊല്ലത്തിന് ശേഷം അവരുടെ മണ്ടക്കിട്ടുള്ള അടി ഇന്നാണ് കിട്ടിയത്. അതിന്റെ ചൊരുക്കം അവരിവിടെ കാണിക്കും. അവർ ആരെയും എന്തും പറയും. പക്ഷെ നിങ്ങൾ എഴുതി വെച്ചോ, ഞങ്ങൾ ഉണ്ടാക്കിയ കരാറിനെ ഞങ്ങൾ പാർലമെന്റിൽ വെച്ചല്ലോ, ഞങ്ങൾ പാർലമെന്റിനെ അഡ്രസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ കരാറ്, സുരക്ഷാ പിന്നെ കാര്യ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് അഡ്രസ് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ കരാറിനെ അടിമുടി മാറ്റുകയാണ്. ഒരു എയർക്രാഫ്റ്റ് 1,600 കോടി രൂപയ്ക്ക് കിട്ടാനുള്ള സാഹചര്യം ഇരിക്കുകയാണ് ഇത്രമാത്രം വലിയ വേരിയേഷൻ ഉണ്ടാവുക. ഇതിനേക്കാൾ വില കുറച്ച് ഇന്ത്യക്ക് ഇപ്പോൾ വാങ്ങിയതിനേക്കാൾ വില കുറച്ച് ഖത്തർ രാജാവ് വാങ്ങുന്നു. ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് മുതലാളി, ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി ആ പേര് പറഞ്ഞു, ആ കോർപ്പറേറ്റ് മുതലാളിക്ക് കമ്മീഷൻ ഇനത്തിൽ 32,000 കോടി രൂപയാണ്. 32+ 45,000 കോടി ഒരു മുതലാളിക്ക് കിട്ടുകയാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ, ഫ്രഞ്ച് സർക്കാർ നിഷേധിച്ചു. ഫ്രഞ്ച് സർക്കാർ നിഷേധിക്കുമല്ലോ, കാരണം എന്താ, നിങ്ങൾ തമ്മിലാണ് കരാറ്.
നരേന്ദ്രമോദിയും ഫ്രഞ്ച് സർക്കാരും ഈ ഒരു കമ്മീഷൻ ഏജന്റിനെ വെച്ചുകൊണ്ട് നടത്തിയ കരാറാ. സ്വാഭാവികമായിട്ട് നേട്ടം ഫ്രഞ്ച് സർക്കാരിന് കിട്ടി. അപ്പോ രണ്ട് കരാറുകൾ നടത്തുന്ന ആളുകളുടെ കമ്മീഷൻ ഇടപാടിൽ കള്ളത്തരമുണ്ടെന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേ പാർട്ടികൾക്ക് അനുകൂലമായിട്ടൊരു പ്രസ്താവന അവരിറക്കിയാൽ അതിനകത്ത് വലിയ എന്താ അതിശയം തത്തുള്ളത്? റാഫേൽ ഇടപാടിനെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ കാലത്ത് ശ്രീമാൻ എ കെ ആന്റണിയുടെ കാലത്തെ കരാർ പരിശോധിച്ചാൽ അതിൽ ഹിഡൻ അജണ്ടകൾ ഉണ്ടായിരുന്നില്ല, അതിൽ ഒളിച്ചു വെക്കപ്പെടുന്ന ക്ലാസുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ദേശീയ സുരക്ഷാ പ്രധാനമായ അതിലേക്ക് വരാം. ബിആർഎം ഷബീർ, ഒരു നിമിഷം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഈ ഘട്ടത്തിൽ കിട്ടുന്നുണ്ട്. ആയുധധാരികളായ നാലു പേർ, മാവോയിസ്റ്റുകൾ രണ്ടുപേരെ വയനാട്ടിൽ ബന്ദിയാക്കി എന്ന വാർത്ത കൂടിയാണ് ലഭിക്കുന്നത്. അനൂപ് കെ ആർ വിവരങ്ങൾ നൽകും. അനൂപ്, എന്താണ് സംഭവിച്ചത്? കിലോമീറ്ററോളം അകലെയായി മേപ്പാടി പള്ളാടി എമറാൾഡ് എസ്റ്റേറ്റിൽ, ഇത് എമറാൾഡ് എസ്റ്റേറ്റിൽ തൊഴിലാളികളെ ഒരു സായുധ മാവോയിസ്റ്റ് സംഘം തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിൽ, മേപ്പാടി പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചൊരു കോളാണ് ഇത്തരത്തിൽ ഒരു വിവരം പുറത്തു ചെയ്യാൻ കാരണം. ഇതിൽ നാളെ സായുധ സംഘം മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയും ഉൾപ്പെടെ ഇതര സംസ്ഥാന തൊഴിലാളികളെ തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഇവർക്ക് ഏതായാലും മേപ്പാടി പോലീസ് വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, പോലീസ് സംഘം പുറപ്പെട്ടിട്ടുണ്ട്. ഇതിന് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ളവരിടത്താണ്, എമറാൾഡ് എസ്റ്റേറ്റ് വലപ്പുതയത്തോട് ചേർന്നുള്ള ഒരു ഏലം എസ്റ്റേറ്റ് ആണ്. ഇവിടെ ഒരു തൊഴിലാളികളുടെ ഇവിടെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടതായുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നാലംഗ സാഹിത്യ സംഘമാണ് ഇവരിൽ ഉൾപ്പെട്ടുള്ള വിവരം. ഇതിൽ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണുള്ളത്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയാണ് അനൂപ് കെ ആർ ആണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധിയുടെ ചരിത്രപരമായ ആലിംഗനം എന്നാണ് ചില മാധ്യമങ്ങൾ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവിശ്വാസ പ്രമേയം അടക്കമുള്ള കാര്യങ്ങളിൽ ന്യൂസ് ആൻഡ് വ്യൂസ് തുടർ ചർച്ച തുടരും. വളരെയധികം നന്ദി അതിഥികൾക്ക്. തുടരുക.